ഇന്ന് കറണ്ട് അഫയേഴ്സിന്റെ സെക്ഷനാണ് പോകുന്നത്. ഫെബ്രുവരി മന്തിലെ ഇമ്പോർട്ടന്റ് ഡേറ്റ്സും അപ്പോയിന്റ്മെന്റ്സും സ്കീംസും പാർട്ട് 1 നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പൊ ഇമ്പോർട്ടന്റ് ഡേറ്റ്സും അപ്പോയിന്റ്മെന്റ്സും സ്കീംസില് എക്സാമിന് നമുക്ക് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം എന്നാ ഓർത്ത് വെച്ചിട്ട് എക്സാമിന് വേണ്ടിയിട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാം. ഇതിന്റെ PDF നമ്മുടെ ചാനലിലാണ് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് 2023 ഫെബ്രുവരിയാണ് കേട്ടോ. റീസെന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ 2023 ഫെബ്രുവരിയിലെ ഇമ്പോർട്ടന്റ് ഡേറ്റ്സും അപ്പോയിന്റ്മെന്റ്സും സ്കീംസും ഈ ക്ലാസ്സിനോടൊപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ചിട്ട് പോകാം. അപ്പൊ ഫസ്റ്റ് ഇമ്പോർട്ടന്റ് ഡേറ്റ്സ് ആണ്. ഡേറ്റ് ഏതൊക്കെയാണ്? ഫസ്റ്റ് നമ്മൾ ഫെബ്രുവരിയിലെ ഡേറ്റ് ആണ്, ഇമ്പോർട്ടന്റ് ഡേറ്റ് ആണ് നോക്കുന്നത്. ഫസ്റ്റ് ഫെബ്രുവരി 1 47th ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ഡേ എന്നാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് ആണ് അത് ഫെബ്രുവരി 1 ആണ് അല്ലെ. കോസ്റ്റ് ഗാർഡ് ഡേ എന്നാണ് ഫെബ്രുവരി 1. നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത് വേൾഡ് വെറ്റ്ലാൻഡ് ഡേ ആണ്. അപ്പൊ കോസ്റ്റ് ഗാർഡ് ഡേ 1 ആണ്. രണ്ടാമത്തെ ദിവസം നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത് എന്താണ്? വെറ്റ്ലാൻഡ് ഡേ ആയിട്ടാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത് ഫെബ്രുവരി 2. തീമുണ്ട്. അപ്പം ഇങ്ങനെ ഇമ്പോർട്ടന്റ് ഡേറ്റ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള തീംസ് എക്സാമ്പിൾക്ക് ചോദിക്കുന്നതാണ്. സോ തീമും കൂടി പഠിക്കണം. ഇറ്റ്സ് ടൈം ഫോർ വെറ്റ്ലാൻഡ് റീസ്റ്റോറേഷൻ. അതാണ് നമ്മുടെ 2023 ഫെബ്രുവരി 2 വെറ്റ്ലാൻഡ് ഡേയുടെ എന്ന് പറയുന്ന തീം എന്ന് പറയുന്നത്. അപ്പൊ ഇറ്റ് ഇസ് ടൈം ഫോർ വെറ്റ്ലാൻഡ് റീസ്റ്റോറേഷൻ. എന്തിന്റെ തീമാണ്? വെറ്റ്ലാൻഡ് ഡേയുടെ തീമാണ്. എന്താണ് വെറ്റ്ലാൻഡ് ഡേ? അത് എന്താണ്? ഫെബ്രുവരി എന്താണ്? 2 ആണ് കേട്ടോ. ഇമ്പോർട്ടന്റ് തീം ഒക്കെ വരുന്നത് ഇമ്പോർട്ടന്റ് ആണ്. ഫെബ്രുവരി 2. ഓക്കെ അല്ലേ? ഇനി അടുത്തത് വേൾഡ് ക്യാൻസർ ഡേ. അടുത്തൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോർഷൻ ആണ് വേൾഡ് ക്യാൻസർ ഡേ എന്ന് പറയുന്നത്. അപ്പൊ വേൾഡ് ക്യാൻസർ ഡേ എന്ന് പറയുന്നത് എന്താണ്? ഫെബ്രുവരി 4 ആണ്. ഇതിന് എന്തുണ്ട്? തീമുണ്ട്, ക്ലോസ് ദ കെയർ ഗ്യാപ്പ്. അപ്പൊ ക്ലോസ് ദ കെയർ ഗ്യാപ്പ് എന്ന് പറയുന്നത് ഏത് ഡേയുടെ തീമാണ് അല്ലെങ്കിൽ എന്തുമായിട്ട് റിലേറ്റ് ചെയ്തതാണ്? അത് ക്യാൻസർ ഡേയുമായിട്ട് റിലേറ്റ് ചെയ്തതാണ്. ക്യാൻസർ ഡേ എന്നാണ് ഫെബ്രുവരി എന്നാണ്? ഫെബ്രുവരി 4 ആണ്. ഫെബ്രുവരി 1 കോസ്റ്റ് ഗാർഡ് ആണ് അല്ലെ. അപ്പൊ നമുക്കറിയാം നമ്മുടെ കോസ്റ്റ് ഗാർഡ് ഡേ എന്ന് ചോദിച്ചാൽ ഫെബ്രുവരി 1 ആണ്. 2 അല്ലെ. 2 എന്ന് പറയുന്നത് എന്താണ്? ഫെബ്രുവരി 2 എന്ന് പറയുന്നത് എന്താണ്? വെറ്റ്ലാൻഡ്. അപ്പൊ ഇങ്ങനെ എഴുതാൻ മതി, വെറ്റ്ലാൻഡ്. ഫെബ്രുവരി 2 എന്താണ്? വെറ്റ്ലാൻഡ്. F2 എന്താണ്? വെറ്റ്ലാൻഡ് ആണ് കേട്ടോ. വെറ്റ്ലാൻഡ് ഡേ ആണ്. ഇത് ഓർത്തിരിക്കണം കേട്ടോ. ഇത് നമുക്ക് പ്രത്യേകിച്ച് ഓർത്തില്ല. 1 കോസ്റ്റ് ഗാർഡ്, 2 വേൾഡ് വെറ്റ്ലാൻഡ്, 3rd and 4th എന്ന് പറയുന്നത് ക്യാൻസർ ഡേ ആണ്. ഇനി ഈ 4th ഫെബ്രുവരിക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ തൊട്ട് നെയ്ബറിംഗ് കൺട്രി ആയിട്ടുള്ള ശ്രീലങ്കയുടെ ഇൻഡിപെൻഡൻസ് ഡേ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഫെബ്രുവരി 4 അപ്പൊ ശ്രീലങ്ക ഇൻഡിപെൻഡൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത് ഫെബ്രുവരി 4 ശ്രീലങ്കയുടെ ഇൻഡിപെൻഡൻസ് ഡേ എന്ന് പറയുന്നത് ഫെബ്രുവരി 4 ഓക്കെ അല്ലേ? അപ്പം ഇപ്പൊ ഈ കഴിഞ്ഞ അതായത് 2003 ഫെബ്രുവരി 4 എത്രാമത്തെ ഇൻഡിപെൻഡൻസ് ഡേ ആണ്? 75th ഇൻഡിപെൻഡൻസ് ഡേ ആണ്. അപ്പൊ പിന്നെ ഫൗണ്ടേഷൻ ഇയർ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിച്ചു കേട്ടോ. നിങ്ങളുടെ വർക്കാണ്. ഫൗണ്ടേഷൻ ഇയർ എന്നാണ് തോന്നുന്നത്. 75 ആണെങ്കിൽ ഒരു 75 ഇതിനകത്ത് മൈനസ് ചെയ്താൽ പറ്റും. നിങ്ങൾ ജസ്റ്റ് കണ്ടുപിടിക്കാൻ നിങ്ങൾക്കുള്ള വർക്കാണ്. അടുത്തത് നമ്മൾ ഇന്റർനാഷണൽ ഡേ ഓഫ് സീറോ ടോളറൻസ് ടു ഫീമെയിൽ ജെനൈറ്റൽ ഈസ് ബീങ് ഒബ്സർവ്ഡ് ഓൺ. എന്താണ് ഇന്റർനാഷണൽ ഡേ ഓഫ് സീറോ ടോളറൻസ് ടു ഫീമെയിൽ ജെനൈറ്റൽ? അത് ഫെബ്രുവരി 6 ആണ്. ഓക്കെ അല്ലേ? ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് എക്സാമിന് പ്രതീക്ഷിക്കാം കേട്ടോ. നമ്മൾ ഒന്നും നമ്മൾ കളയണ്ട. ഇതെന്ന് പറയുമ്പോൾ ഫെബ്രുവരി 6 ഇമ്പോർട്ടൻസ് എന്താ? ഇന്റർനാഷണൽ ഡേ ഓഫ് സീറോ ടോളറൻസ് ടു ഫീമെയിൽ ജെനൈറ്റൽ. അപ്പൊ 6 എന്തായിരുന്നു? ഫീമെയിൽ ടോളറൻസിന്റെ കാര്യമാണ് പറയുന്നത്. ഫെബ്രുവരി 4 എന്താണ്? ക്യാൻസർ ഡേ. ക്യാൻസർ ഡേയുടെ ടീം ചോദിച്ചു കഴിഞ്ഞാൽ ക്ലോസ് ദ കെയർ ഗ്യാപ്പ് എന്നാണ്. ക്ലോസ് ദ കെയർ ഗ്യാപ്പ്. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ 4 ഡേ പഠിച്ചു. ഫെബ്രുവരി 1 എന്ന് പറയുന്ന കോസ്റ്റ് ഗാർഡ്, 2 വെറ്റ്ലാൻഡ്, 3rd ഇല്ല, 4th എന്ന് പറയുന്ന ക്യാൻസർ, 5th ഇല്ല, 6th എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്റർനാഷണൽ ഡേ ഓഫ് സീറോ ടോളറൻസ് ടു ഫീമെയിൽ ജെനൈറ്റൽ എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമ്മൾ പഠിക്കുന്നത് എന്താണ്? ഫെബ്രുവരി 10th എന്താണ് ഇമ്പോർട്ടൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫെബ്രുവരി 10th ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പൾസസ് ഡേ ആണ്. ഇത് ഓർത്ത് വെക്കാനായിട്ട് നമുക്ക് ചെറിയൊരു കോഡ് പഠിക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷെ നമുക്ക് ഓർത്ത് വെക്കാൻ ചില കോഡുകൾ നല്ലതായിരിക്കും. നമ്മൾ 10th ഗ്രേഡ് അതായത് നമ്മുടെ SSLC എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുക അല്ലെങ്കിൽ SSLC എക്സാം ഫേസ് ചെയ്യുന്ന കുട്ടികൾക്കാണെങ്കിൽ എന്താണ്? ഭയങ്കര ടെൻഷൻ ആയിരിക്കും അല്ലെ. നമുക്ക് ഭയങ്കര ടെൻഷൻ കൊണ്ട് നമുക്ക് എന്താണ്? പൾസ് കൂടും. സോ ഫെബ്രുവരി 10, ഫെബ്രുവരി മന്ത് ആണെങ്കിൽ നമ്മുടെ ഫെബ്രുവരിയിൽ മാത്രം കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ 10th എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഫസ്റ്റ് ബോർഡ് എക്സാമിനെ ഫേസ് ചെയ്യുന്ന ഇയർ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര പൾസസ് ആയിരുന്നു അല്ലെ. പൾസ് നമുക്ക് ഭയങ്കര കൂടുതലായിരിക്കും. സോ വേൾഡ് പൾസസ് ഡേ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഫെബ്രുവരി 10 ആണ്. ഇങ്ങനെ നമുക്ക് റിലേറ്റ് ചെയ്ത് പഠിച്ചുകൂടെ? അപ്പൊ ഫെബ്രുവരി 10th എന്ന് പറയുന്നത് 10th സ്റ്റാൻഡേർഡിനെ നമ്മൾ ആലോചിക്കാം. ഭയങ്കര ടെൻഷനുള്ള ഇയർ ആണ് നമുക്ക് അല്ലെ. അപ്പൊ എന്താണ്? നമുക്ക് പൾസ് കൂടും. സോ വേൾഡ് പൾസസ് ഡേ എന്താണ്? ഫെബ്രുവരി 10. ഓർത്തിരിക്കാനുള്ളതാണ്. നമുക്ക് ഇങ്ങനെ ഓർത്തിരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാക്സിമം ഇങ്ങനെ പഠിക്കാം.
വേറെ ഒരു നിവൃത്തി ഇല്ലെങ്കിൽ മാത്രമേ അത് ബൈ ഹാർട്ട് ചെയ്യാവുള്ളൂ. കാര്യം നമ്മുടെ എക്സാമിന് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും, നമ്മളിങ്ങനെ ആലോചിച്ച് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് അപ്പോൾ ഓർമ്മ വരുള്ളൂ. അടുത്തത് നാഷണൽ പ്രൊഡക്ടിവിറ്റി ഡേ ആണ് അല്ലെ. നാഷണൽ പ്രൊഡക്ടിവിറ്റി ഡേ എന്നാണ് ഫെബ്രുവരി 12. ഇത് ഓർക്കാനായിട്ട് ഒരു കാര്യം ഞാൻ പറയാം. ഫെബ്രുവരി 14 പ്രത്യേകത എന്താണ്, ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, അത്ര ഇമ്പോർട്ടന്റ് ഇല്ല, നമ്മുടെ എക്സാമുകൾക്കൊന്നും ചോദിക്കാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യമാണ് ഫെബ്രുവരി 14. എല്ലാവർക്കും അറിയുന്നതാണ് വാലന്റൈൻസ് ഡേ ആണ് അല്ലെ. അപ്പൊ വാലന്റൈൻസ് ഡേക്ക് എന്താ പ്രത്യേകത? ചിലരെല്ലാവർക്കും ഗിഫ്റ്റ് ഒക്കെ കൊണ്ടു കൊടുക്കുന്ന സമയമാണ് അല്ലെ. അപ്പൊ ഈ ഗിഫ്റ്റ് തലേ ദിവസം വാങ്ങാൻ ചെന്നാൽ ഭയങ്കര തിരക്കല്ലേ. അപ്പൊ നമ്മൾ 2 ദിവസം മുന്നേ അതിന്റെ പ്രോഡക്ട്സ് എല്ലാം വാങ്ങിച്ചു വെക്കണം ഫെബ്രുവരി 14 കൊടുക്കാനായിട്ട്. അപ്പൊ ഫെബ്രുവരി 12 എന്താണ്, നമ്മൾ പ്രോഡക്ട്സ് ഒക്കെ വാങ്ങിച്ചിട്ട് ഫെബ്രുവരി 14 കൊടുക്കാൻ റെഡി ആയിട്ടിരിക്കണം അല്ലെ. അതാണ് എന്താണ് ഫെബ്രുവരി 12 ആലോചിക്കാനുള്ള ഒരു നമുക്ക് ഓർത്ത് വയ്ക്കാനുള്ള ഒരു കോളം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഫെബ്രുവരി 14 പ്രോഡക്ട്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? പ്രൊഡക്ടിവിറ്റി ആണ് കേട്ടോ. നാഷണൽ പ്രൊഡക്ടിവിറ്റി ഡേ ആലോചിക്കാനാണ് ഇങ്ങനെ ഒരു കോഡ് ചെയ്യാൻ പാടുന്നത്. അപ്പൊ ഫെബ്രുവരി 12 പ്രത്യേകത എന്താണ്? പ്രൊഡക്ടിവിറ്റി ഡേ ആണ്. പ്രൊഡക്ടിവിറ്റി ഡേ. അപ്പം 10th എന്താണ്? ഫെബ്രുവരി 10 എന്ന് ആലോചിക്കുമ്പോഴേ എക്സാമുകളുടെ ടൈമാണ്. ഫസ്റ്റ് ബോർഡ് എക്സാം, ടെൻഷൻ കൂടുന്നു, പൾസ് കൂടുന്നു. സോ പൾസ് ഡേ ആണ്. ഇനി ഫെബ്രുവരി 12 2 ദിവസം കഴിഞ്ഞാൽ വാലന്റൈൻസ് ഡേ ആണ്. നമ്മൾ എന്ത് ചെയ്യണം? പ്രോഡക്ട്സ് എല്ലാം വാങ്ങിച്ചു വെക്കണം അല്ലെ. അല്ലെങ്കിൽ തലേ ദിവസം ഭയങ്കര റഷായിരിക്കില്ലേ, ഭയങ്കര തിരക്കായിരിക്കും. നമ്മൾ 12 തന്നെ എന്താ എല്ലാം നമ്മൾ കളക്ട് ചെയ്ത് വെക്കും. ഓക്കെ അല്ലേ. അപ്പൊ ഫെബ്രുവരി 12 എന്താണ്? പ്രൊഡക്ടിവിറ്റി ഡേ ആണ്. അടുത്തത് നാഷണൽ വിമൻസ് ഡേ ആണ്. ഇന്റർനാഷണൽ അല്ല, നാഷണൽ വിമൻസ് ഡേ ആൻഡ് വേൾഡ് റേഡിയോ ഡേ. ഇത് രണ്ടും ഒരു ദിവസമാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. നാഷണൽ വിമൻസ് ഡേ, വേൾഡ് റേഡിയോ ഡേ, ഒന്നും കൂടെ ഉണ്ട് ഇന്റർനാഷണൽ എപ്പിലെപ്സി ഡേയും എന്നാണ് ഫെബ്രുവരി 13. അപ്പൊ 3 കാര്യങ്ങൾ, ഈ 3 കാര്യങ്ങളും പഠിക്കാൻ നമുക്ക് റിലേറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റും. നാഷണൽ വിമൻസ് ഡേ, റേഡിയോ, വേൾഡ് റേഡിയോ ഡേ, അതേപോലെ ഇന്റർനാഷണൽ എപ്പിലെപ്സി ഡേ. ഈ 3 ദിവസം എന്താണ് ഫെബ്രുവരി 13 തന്നെയാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. എങ്ങനെ ആലോചിക്കാം? ഒരു 13 വയസ്സൊക്കെ ആകുമ്പോഴത്തേനും, നമ്മളിങ്ങനെ ജസ്റ്റ് ഓർക്കാൻ വേണ്ടി മാത്രം പറഞ്ഞു വെക്കുന്നുണ്ട് കേട്ടോ. 13 വയസ്സാകുമ്പോഴത്തേനും എന്താണ് പെൺകുട്ടികൾ എന്നൊരു അഡോളസൻസ് പീരീഡിലോട്ട് കിടക്കും. പെൺകുട്ടികളെന്നല്ല, എല്ലാവരും അഡോളസൻസ് പീരീഡിലോട്ട് കിടക്കുന്ന ഒരു ഏജ് ഗ്രൂപ്പാണ് ഈ 13 എന്ന് പറയുന്നത്. അപ്പൊ ഈ 13 നമ്മളൊരു അഡോളസൻസ് പീരീഡിലോട്ട് കേൾക്കുമ്പോൾ എല്ലാവരും നമുക്ക് എന്ത് കൊടുക്കും? പെൺകുട്ടിയല്ലേ, റെസ്ട്രിക്ഷൻസ് കൊടുക്കാൻ നോക്കും അല്ലെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? റേഡിയോ ഇങ്ങനെ സംസാരിക്കുമ്പോൾ റേഡിയോയുടെ പ്രത്യേകത എന്താണ്? ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, നമുക്ക് ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. നമുക്ക് തിരിച്ചെന്തെങ്കിലും റേഡിയോക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അതേപോലെ ഇങ്ങനെ എന്താണ് മറ്റുള്ളവർ റേഡിയോ പോലെ പറയുമ്പോൾ ഇങ്ങനെ കേട്ടിരിക്കുന്ന ഒരു പ്രായമല്ലേ, അത് ചെയ്യില്ല, ഇത് ചെയ്യില്ല, അങ്ങോട്ട് പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഇപ്പൊ ഞാൻ ജനറലൈസ് ചെയ്ത് പറയല്ല, അങ്ങനെ ചിലയിടത്തെങ്കിലും അങ്ങനെ ചെയ്യില്ല. ഇപ്പൊ ഒരു അഡോളസൻസ് പീരീഡ് അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ റേഡിയോ പോലെ ഇങ്ങനെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കും അല്ലെ. അപ്പൊ നാഷണൽ വിമൻസ് ഡേയും അതേപോലെ തന്നെ റേഡിയോ ഡേയും ഒരു ദിവസമാണെന്ന് നമുക്ക് ഇങ്ങനെ ആലോചിച്ചാൽ മതി. അത് 13 ആണെന്ന് എങ്ങനെ ആലോചിക്കുന്നത്? ആ ഒരു 13 വയസ്സൊക്കെ ആകുമ്പോൾ തൊട്ടാണ് നമുക്ക് ഈ റെസ്ട്രിക്ഷൻസ്, 8th സ്റ്റാൻഡേർഡ് ഒക്കെ ആകുമ്പോഴത്തേക്കാണ് നമുക്ക് ഈ റെസ്ട്രിക്ഷൻസും ഈ റേഡിയോ പോലെ എല്ലാവരും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നത്, ഭയങ്കര ഉപദേശമൊക്കെ ഉള്ള ഒരു ടൈമാണ് ആ ഒരു പീരീഡ്. അപ്പൊ അങ്ങനെ ആലോചിച്ച് വെക്കാം. നിങ്ങൾക്ക് ആലോചിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കോഡ് പറയുന്നത്. അപ്പൊ ഫെബ്രുവരി 13 എന്താണ്? നാഷണൽ വിമൻസ് ഡേ, വേൾഡ് റേഡിയോ ഡേ. അപ്പൊ ഇങ്ങനെ എല്ലാവരുടെയും ഉപദേശം കേട്ട് നമുക്ക് ഭയങ്കര എന്താണ്, ഭയങ്കര അപസ്മാരമായെന്ന് ആലോചിക്കണം. എപ്പിലെപ്സി എന്ന് വെച്ചാൽ എന്താണ്? അപസ്മാരമാണ് അല്ലെ. അപ്പൊ എന്താണ്, നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തപ്പോ നമ്മൾ എന്താണ് അപസ്മാരമായെന്ന് ആലോചിച്ചാൽ മതി. അപ്പൊ എപ്പിലെപ്സി ഡേയും അന്ന് തന്നെയാണെന്ന് ഓർക്കാനുള്ള ഒരു കോഡാണ് ഫെബ്രുവരി 13 നാഷണൽ വിമൻസ് ഡേ ആണ്. അതേപോലെ തന്നെ എന്താണ്? റേഡിയോ ഡേ ആണ്, എപ്പിലെപ്സി ഡേ ആണ്. ഓർക്കാനായിട്ടുള്ള കോഡ് നമുക്ക് അറിയാലോ. അപ്പൊ 13 ഇയർ അഡോളസൻസ് പീരീഡ് ആണ്. അതേപോലെ തന്നെ എന്താണ്, നമ്മൾ എല്ലാവരും ഇങ്ങനെ റേഡിയോ പോലെ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കും. അത് കേട്ട് നമുക്ക് എന്താണ്, നമുക്ക് എപ്പിലെപ്സി വന്നു ആലോചിച്ചാൽ മതി. ഓക്കെ അല്ലെ. ഫെബ്രുവരി 13. അടുത്തത് അരുണാചൽ പ്രദേശ് ഈ സെലിബ്രേറ്റിംഗ് ഇറ്റ്സ് ഫൗണ്ടേഷൻ ഡേ ഓൺ ഫെബ്രുവരി 20. അപ്പൊ അല്ലെ ഫെബ്രുവരി 20 അരുണാചൽ പ്രദേശ് എന്താണ് ഫൗണ്ടേഷൻ ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത് അല്ലെ. നമ്മുടെ നവംബർ, കേരളത്തിൽ എന്താണ് നവംബർ 1 നമ്മൾ ഫൗണ്ടേഷൻ ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത് പോലെ അരുണാചൽ പ്രദേശിൽ ഒരു ഫൗണ്ടേഷൻ ഡേ ഉണ്ട്. 1987 1987 എന്താണ് അരുണാചൽ പ്രദേശിന് ഒരു സ്റ്റേറ്റ്ഹുഡ്, അതായത് ഇന്ത്യൻ ടെറിട്ടറിയിലോട്ട് എന്താണ് സ്റ്റേറ്റ്ഹുഡ് പദവി കിട്ടുന്നത്. അപ്പൊ ഈ 1987 ആ ഒരു സമയത്ത് ഫെബ്രുവരി 20 അരുണാചൽ പ്രദേശ് എന്താണ് ഫൗണ്ടേഷൻ ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഓക്കെ അല്ലേ. ഫൗണ്ടേഷൻ. അപ്പൊ അരുണാചൽ പ്രദേശിന് എന്താണ് ജസ്റ്റിസ് കിട്ടി അല്ലെ. ഒരു ഇന്ത്യൻ ടെറിട്ടറിയിലോട്ട് ഒരു ജസ്റ്റിസ് കിട്ടിയെന്ന് ആലോചിച്ച് നമ്മൾ എന്ത് വെക്കണം? അതേ ദിവസം തന്നെയാണ് വേൾഡ് ജസ്റ്റിസ് ഡേ എന്ന് ആലോചിക്കണം. അപ്പൊ അരുണാചൽ പ്രദേശിന് ഫൗണ്ടേഷൻ ഡേ സെലിബ്രേറ്റ് ചെയ്യുന്ന ഫെബ്രുവരി 20 തന്നെയാണ് വേൾഡ് ജസ്റ്റിസ് ഡേ. അപ്പൊ അരുണാചൽ പ്രദേശിനും ആ വേൾഡ് ജസ്റ്റിസ് ഡേയിൽ എന്ത് കിട്ടി? ജസ്റ്റിസ് കിട്ടി, നീതി കിട്ടി എന്ന് ആലോചിച്ചാൽ പോരെ. അപ്പൊ വേൾഡ് ജസ്റ്റിസ് ഡേയുടെ അന്ന് തന്നെയാണ് എന്നു പറയുന്നത് അരുണാചൽ പ്രദേശിന് സ്റ്റേറ്റ്ഹുഡ് പദവി അല്ലെങ്കിൽ ഇന്ത്യൻ ടെറിട്ടറിയിലോട്ട് പാർട്ടായിട്ട് എന്ത് കിട്ടിയത്?
ഫൗണ്ടേഷൻ ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഫെബ്രുവരി 20 രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്ന് വേൾഡ് ജസ്റ്റിസ് ഡേയുമാണ്, അരുണാചൽ പ്രദേശിന്റെ ഫൗണ്ടേഷൻ ഡേ ആണ്. ഇതേപോലെ നമ്മുടെ നെയ്ബറിംഗ് കൺട്രിയുടെ സെലിബ്രേഷൻ ഫൗണ്ടേഷൻ ഡേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത് ഏത് ദിവസമാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടി ജസ്റ്റ് ഒന്ന് ആലോചിച്ച് വെക്കുക. അപ്പൊ നിങ്ങളിങ്ങനെ ഓരോന്ന് പഠിക്കുമ്പോഴും ജസ്റ്റ് പഴയ കാര്യങ്ങളൊന്ന് റിവൈസ് ചെയ്ത് പോവാം കേട്ടോ. ഇതെല്ലാം നമ്മുടെ മെമ്മറിയിലുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു 5 to 10 ഉള്ള ഈ ഒരു സെക്ഷൻ നമ്മളെല്ലാം കോഡ് വെച്ചിട്ടാണ് പഠിച്ചത്. ഫെബ്രുവരി 10th എക്സാം ഫേസ് ചെയ്യുന്ന ടൈമാണ്, ഫസ്റ്റ് ബോർഡ് എക്സാം, ടെൻഷൻ, പൾസ്. അപ്പോൾ വേൾഡ് പൾസ് ഡേ. അടുത്തത് ഫെബ്രുവരി 12th, 2 ദിവസം കഴിഞ്ഞാൽ നമുക്ക് സാധനങ്ങൾ കൊടുക്കണ്ടേ. അപ്പൊ നമ്മൾ 2 ദിവസം മുന്നേ എന്ത് ചെയ്യണം, മേടിച്ചിരിക്കണം അല്ലെ, പ്രോഡക്ടിവിറ്റി, പ്രോഡക്ട്സ് മേടിക്കണം, പ്രോഡക്ടിവിറ്റി ഡേ. പിന്നെ ഫെബ്രുവരി 13 അഡോളസൻസ് പീരീഡ്. ആർക്കാണ് ഏറ്റവും കൂടുതൽ റേഡിയോ പോലെ സജഷൻസും അല്ലെങ്കിൽ എന്താണ് അഡ്വൈസസ് ഒക്കെ കിട്ടുന്നത്? അത് വിമൻസ്. അപ്പൊ നാഷണൽ വിമൻസ് ഡേ, റേഡിയോ ഡേ, അതേപോലെ തന്നെ എന്താണ് ഇന്റർനാഷണൽ എപ്പിലെപ്സി ഡേ അത് തന്നെയാണ്. പിന്നെ അരുണാചൽ പ്രദേശ് സെലിബ്രേറ്റ് ചെയ്യുകയാണ്, ഫൗണ്ടേഷൻ ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത് എന്താണ്, ഫെബ്രുവരി 20 അന്ന് തന്നെയാണ് എന്താണ് വേൾഡ് ജസ്റ്റിസ് ഡേ. ഓക്കെ അല്ലേ? അപ്പൊ നോക്കിക്ക് ഈ ക്ലാസ് കഴിയുമ്പോൾ ഏറ്റവും കുറഞ്ഞതൊരു 10 ഇമ്പോർട്ടന്റ് ഡേറ്റ്സ് എങ്കിലും ഫെബ്രുവരി മന്തിലെ ഇമ്പോർട്ടന്റ് ഡേറ്റ്സ് നിങ്ങൾ പഠിച്ചു കഴിയും. ഓക്കെ അല്ലേ? അടുത്തത് വേൾഡ് സ്കൗട്ട് ഡേ ആൻഡ് വേൾഡ് തിങ്കിങ് ഡേ ഒരു ദിവസമാണ് കേട്ടോ സെലിബ്രേറ്റ് ചെയ്യുന്നത് ഫെബ്രുവരി 22. അപ്പൊ ഇങ്ങനെ ആലോചിച്ചാൽ മതി. ഇപ്പൊ 2+2 എത്രയാ? 2+2 എന്ന് വെച്ചാൽ 4th സ്റ്റാൻഡേർഡ്. സ്കൗട്ട്സിലും ഗൈഡ്സിലൊക്കെ ഉള്ളവർക്ക് അറിയാം, നമ്മളൊരു 4ാം ക്ലാസ് ഒക്കെ തൊട്ടാണ് ഈ സ്കൗട്ട്സിലൊക്കെ എന്ത് ചെയ്യുന്നത്, ചേരുന്നത് അല്ലെ. അപ്പൊ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് എന്ന് വെച്ചാൽ ഒരു സർവീസ് സ്കീമാണ് നമ്മുടെ സ്കൂളുകളിലൊക്കെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, കുട്ടികളെ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള ഒരു സ്കീമാണ് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഒരു 4, ഇപ്പൊ 2+2 4. അപ്പം ഫെബ്രുവരി 4 22 ആണ്. അപ്പൊ അത് കൂട്ടുമ്പോൾ 2+2 4. അപ്പൊ 4th സ്റ്റാൻഡേർഡിലൊക്കെ നമ്മൾ തിങ്ക് ചെയ്തിട്ട് വേണം സ്കൗട്ടിൽ ചേരാൻ. കാരണം എന്താണ്, ഇതൊരു സർവീസ് സ്കീം അല്ലേ. അപ്പൊ തിങ്ക് ചെയ്തിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, ഈ സർവീസിലൊക്കെ ചേരാൻ. ഓക്കെ അല്ലേ? ഇപ്പൊ 2, 2, 4 4 4th സ്റ്റാൻഡേർഡിൽ നമ്മൾ നന്നായിട്ട് തിങ്ക് ചെയ്തിട്ട് നമ്മൾ സ്കൗട്ടിൽ ചേരണം എന്ന് ആലോചിച്ചാൽ മതി. സ്കൗട്ട്സ് എന്ന് വെച്ചാൽ എന്തിനു വേണ്ടിയിട്ടാണ്, ശരിക്കും ബോയ്സിന് വേണ്ടിയിട്ടുള്ള സ്കീമാണ് കേട്ടോ. ഗേൾസിന് വേണ്ടിയിട്ടാണെങ്കിൽ ഗൈഡ്സ് ഉണ്ടാവും. അപ്പൊ അല്ലേ, ഫെബ്രുവരി 22 പ്രത്യേകത എന്താണ്, വേൾഡ് തിങ്കിങ് ഡേ, അതേപോലെ തന്നെ സ്കൗട്ട് ഡേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത് എന്താണ്, അത് ഫെബ്രുവരി 22. ഓക്കെ ആണല്ലോ? നെക്സ്റ്റ് നമ്മൾ എക്സൈസ് ഡേ, ഫെബ്രുവരി 24 എന്താണ്, എക്സൈസ് ഡേ. ഇത് എങ്ങനെയാണെന്ന് അറിയാം നമ്മൾ ആലോചിക്കുന്നത്. നമുക്കൊരു 24 ഇയേഴ്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ കോളേജ് ഒക്കെ കഴിഞ്ഞു, ഒരു 22nd ഇയേഴ്സ് ഒക്കെ ആകുമ്പോൾ നമ്മൾ കോളേജ് കഴിഞ്ഞു, 2 വർഷം നമ്മൾ പ്രിപ്പറേഷൻ ഒക്കെ കഴിഞ്ഞു, നമുക്കൊരു 24 വയസ്സാകുമ്പോൾ നമുക്ക് എക്സൈസിൽ ജോലി കിട്ടി എന്ന് ആലോചിച്ചത്. എന്താണ്, ഒരു 24 വയസ്സാകുമ്പോൾ നമുക്ക് ജോലി കിട്ടി, നമ്മൾ സെറ്റിലായി. അത് നമുക്ക് എവിടെയാണ് ജോലി കിട്ടിയത്, എക്സൈസിലാണ് ജോലി കിട്ടിയത്. നല്ല അടിപൊളി ജോലി ആയിരിക്കുമല്ലോ. ഓക്കെ, ഇനി നമുക്ക് 24 വയസ്സിൽ ജോലി ചെയ്യില്ല, പിന്നെയും നമ്മൾ ഒരു 3 വർഷം കൂടെ നോക്കി, ഒരു 27 വയസ്സ് വരെയൊക്കെ നോക്കി. അപ്പൊ 27 വയസ്സിൽ ഓക്കെ, എന്നാ പിന്നെ ഇനിയിപ്പം ഇത് നടക്കില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഒരു നോൺ ഗവൺമെന്റൽ ഓർഗനൈസേഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് എന്താണ് കുറച്ച് സർവീസ് ചെയ്തേക്കാം എന്ന് തീരുമാനിക്കാം. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്തു, ഒരു നോൺ ഗവൺമെന്റ് അല്ലാതെ എവിടെയെങ്കിലും വർക്ക് ചെയ്യാൻ പോകുന്നു എന്ന് ആലോചിച്ചാൽ മതി. ഇത് ജസ്റ്റ് ഓർക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. ഇങ്ങനൊന്നും ആയിരിക്കുന്നില്ല. 24 വയസ്സിൽ നമുക്ക് എക്സൈസ് ജോലി കിട്ടി, അല്ലെങ്കിൽ 27 വയസ്സിൽ നമ്മൾ എന്ത് ചെയ്യും, ഒരു നോൺ ഗവൺമെന്റ് ഓർഗനൈസേഷനിലോട്ട് പോകും. അപ്പൊ 24 ഫെബ്രുവരി 14, 27 എന്ന് പറയുന്നത് ഫെബ്രുവരി 27. ഫെബ്രുവരി 27 എന്താണ് നോൺ ഗവൺമെന്റൽ ഓർഗനൈസേഷൻ ഡേ, വേൾഡ് NGO ഡേ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ലാസ്റ്റ് നമ്മൾ ഇതിനകത്ത് പഠിക്കുന്നത് എന്താണ്, ഫെബ്രുവരി 28. ഇത് എല്ലാവർക്കും അറിയാം അല്ലെ, എല്ലാവർക്കും അറിയുന്നതാണ്. സയൻസ് ഡേ ആണ് കേട്ടോ. സയൻസ് ഡേ ആണ്, നാഷണൽ സയൻസ് ഡേ ആണ്. ഓക്കെ, അപ്പം സർ CV രാമന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഫെബ്രുവരി 28 സയൻസ് ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പൊ CV രാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേമസ് ആയിട്ടുള്ള ഒരു എന്താണ് സയന്റിസ്റ്റ് ആണ്. അദ്ദേഹത്തിന്റെ നൊബേൽ പ്രൈസ് കിട്ടിയ വർക്ക് ഏതാണ്, രാമൻ ഇഫക്റ്റിനാണ് അദ്ദേഹത്തിന് എന്ത് കിട്ടിയത്, നൊബേൽ പ്രൈസ് കിട്ടിയത്. ഓക്കെ അല്ലേ? അപ്പൊ ഫെബ്രുവരി 28 എന്ന് പറഞ്ഞാൽ നാഷണൽ സയൻസ് ഡേ ആണ്. അതേപോലെ തന്നെ എന്താണ്, റെയർ ഡിസീസ് ഡേയും കൂടിയാണ് കേട്ടോ. അതും കൂടി ആലോചിക്കണം, റെയർ ഡിസീസ് ഡേ. അപ്പം ഈ ഒരു സെക്ഷനിൽ നമ്മൾ പഠിച്ചത് വേൾഡ് സ്കൗട്ടിൽ ചേരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, തിങ്ക് ചെയ്യണം. തിങ്കിങ് ഡേ എന്താണ്, സ്കൗട്ട് ഡേയുടെ കൂടെ തന്നെയാണ്. എന്താണ്, ഫെബ്രുവരി 22, 2+2 4 നമ്മൾ പഠിച്ചത്. അടുത്തത് സെൻട്രൽ എക്സൈസ് ഡേ, 24 വയസ്സിൽ എക്സൈസ് ജോലി കിട്ടിയാൽ നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ 27 വയസ്സിൽ എങ്ങോട്ട് പോകും, NGOയിലോട്ട് പോകും. ഫെബ്രുവരി 27 വേൾഡ് NGO ഡേ എന്ന് പറയുന്നത്. അടുത്തത് നാഷണൽ സയൻസ് ഡേ ആൻഡ് റെയർ ഡിസീസ് ഡേ എന്നാണ്, ഫെബ്രുവരി 28 അല്ലെ. അപ്പൊ നമുക്ക് നന്നായിട്ട് സയൻസ് അറിയാമെങ്കിൽ നമുക്ക് എന്താണ്, ഡിസീസ് ഒക്കെ റെയർ ആയിട്ടേ വരുവുള്ളൂ എന്നാണ് ആലോചിച്ചാൽ മതി അല്ലെ. നല്ല സയൻസ് അറിയാവുന്നവർ എന്തായിരിക്കും, കുറച്ച് അവെയർ ആയിരിക്കും ഡിസീസിനെ ഒക്കെ പറ്റി. അപ്പൊ എന്താണ്, റെയർ ആയിട്ടേ ഡിസീസ് ഒക്കെ വരുവുള്ളൂ, അല്ലെങ്കിൽ റെയർ ഡിസീസ് ഡേ എന്ന് ആലോചിച്ചാൽ മതി. ഓക്കെ അല്ലേ? അപ്പൊ നമ്മള് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡേറ്റ്സ് ഫെബ്രുവരി മന്തിലെ നോക്കിക്കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഫസ്റ്റ് കോസ്റ്റ് ഗാർഡ് ഡേ
സെക്കൻഡ് വെറ്റ്ലാൻഡ് ഡേ. വെറ്റ്ലാൻഡ് ഡേയുടെ തീം ഇമ്പോർട്ടന്റ് ആണ്. ഇറ്റ്സ് ടൈം ഫോർ വെറ്റ്ലാൻഡ് റീസ്റ്റോറേഷൻ ആണ്. ഫെബ്രുവരി 4 എന്താണ്? ക്യാൻസർ ഡേ ആണ്. ക്ലോസ് ദ കെയർ ഗ്യാപ്പ് ആണ് ഫെബ്രുവരി 4ന്റെ തീം എന്ന് പറയുന്നത്. ഫെബ്രുവരി 4 തന്നെയാണ് നമ്മുടെ എന്താണ് ശ്രീലങ്ക ഇൻഡിപെൻഡൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അടുത്തത് ഫെബ്രുവരി 6 ഫീമെയിൽ എന്താണ് ഇന്റർനാഷണൽ ഡേ ഓഫ് സീറോ ടോളറൻസ് ടു ഫീമെയിൽ ജെനിറ്റൽ ഒബ്സർവ് ചെയ്യുന്നത്. പിന്നെ ഫെബ്രുവരി 10 എക്സാമിന്റെ ടെൻഷൻ കാരണം പൾസ് കൂടുന്ന നൽകണം, പൾസസ് ഡേ. ഫെബ്രുവരി 12 പ്രൊഡക്ടിവിറ്റി ഡേ. ഫെബ്രുവരി 30 വേൾഡ് റേഡിയോ ഡേ ആൻഡ് നാഷണൽ വിമൻസ് ഡേ. എപ്പിലെപ്സി, അതേപോലെ ഇന്റർനാഷണൽ എപ്പിലെപ്സി ഡേ. അരുണാചൽ പ്രദേശ് സെലിബ്രേറ്റ് ചെയ്യുന്നത് ഫൗണ്ടേഷൻ ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത് എന്നാണ്? ഫെബ്രുവരി 20. അന്ന് തന്നെയാണ് വേൾഡ് ജസ്റ്റിസ് ഡേ എന്ന് പറയുന്നത്. സ്കൗട്ട് ആൻഡ് തിങ്കിങ് ഡേ ഫെബ്രുവരി 22. 24 എക്സൈസ് ഡേ. 27 നോൺ ഗവൺമെന്റ് ഓർഗനൈസേഷൻ ഡേ. 28 എല്ലാവർക്കും അറിയാം സയൻസ് ഡേ ആണ്. നന്നായിട്ട് സയൻസ് അറിയാമെങ്കിൽ റയർ ആയിട്ട് ഡിസീസ് വരുവാണെന്ന് ആലോചിക്കണം. സോ റയർ ഡിസീസ് ഡേ. അപ്പം സയൻസ് ഡേ ആരുടെ ഓർമ്മയ്ക്കാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്? CV രാമന്റെ ഓർമ്മയ്ക്കാണ്. ഓക്കെ അല്ലേ? അടുത്ത നമ്മൾ അപ്പോയിന്റ്മെന്റ്സിനെ പറ്റിയാണ് നോക്കുന്നത്. അപ്പൊ അപ്പോയിന്റ്മെന്റ്സില് നിഖൻ സെറിൻ ഹാസ് ബിക്കം ദി ബ്രാൻഡ് അംബാസിഡർ ഓഫ് NMDC. NMDCയുടെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് അപ്പോയിന്റ് ചെയ്തത് ആരെയാണ്? നിഖൻ സെറിൻ. നിഖൻ സെറിൻ എന്ന് വെച്ചാൽ ഒരു ബോക്സർ ആണ്. അപ്പൊ ഈ നിഖൻ സെറീനെയാണ് എന്താണ് ബ്രാൻഡ് അംബാസിഡർ ഓഫ് NMDC. എന്താ NMDC എന്ന് പറഞ്ഞാൽ? NMDC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഷണൽ മിനറൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ആണ് കേട്ടോ. ഇമ്പോർട്ടന്റ് ആണ്. നാഷണൽ മിനറൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് ആരെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്? അത് ഒരു ഫേമസ് ബോക്സർ ആയിട്ടുള്ള നിഖൻ സെറീനെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. നിഖൻ സെറീൻ ആരാണ്? ഒരു ബോക്സർ ആണ്. അപ്പൊ ഈ നിഖൻ സെറീനെ ആരായിട്ട് സെലക്ട് ചെയ്തു? ബ്രാൻഡ് അംബാസിഡർ ആയിട്ടാണ് സെലക്ട് ചെയ്തത്. ആരുടെ? NMDCയുടെ. ഓക്കെ അല്ലേ? സെക്കൻഡ് വൺ എന്ന് വെച്ചാൽ ഡോക്ടർ രാജീവ് സിംഗ് രഘുവംശി. രാജീവ് സിംഗ് രഘുവംശി to be the new drugs control general of India. ഇന്ത്യയുടെ പുതിയ DCGI അതായത് ഡ്രഗ്സ് കൺട്രോൾ ജനറൽ ഓഫ് ഇന്ത്യ ആയിട്ട് സെലക്ട് ചെയ്തു. ആര്? രാജീവ് സിംഗ് രഘുവംശിനെ. അപ്പം ഇത് ആലോചിക്കാനായിട്ട് ഒരു കോഡ് വരും. ഈ രഘുവംശം എന്നൊക്കെ പറയുന്നത് എന്താണ്? ഭയങ്കര നമ്മള് നമ്മുടെ ഈ രാമായണത്തിലൊക്കെ രഘുവംശം എന്നൊക്കെ പറയുന്ന ആരുടെ വംശമാണ്? രാമന്റെ ഒക്കെ വംശമാണ് അല്ലെ രഘുവംശം. അപ്പൊ അതെന്താണ്? ഭയങ്കര നല്ല വംശം. അപ്പൊ നല്ല വംശത്തിലുള്ളവർ ആരും എന്ത് യൂസ് ചെയ്യില്ല? ഡ്രഗ്സ് യൂസ് ചെയ്യില്ല. അല്ലെങ്കിൽ ഡ്രഗ്സ് ഭയങ്കര കൺട്രോൾ ചെയ്ത് ജീവിക്കുന്നവരായിരിക്കും. സോ ഡ്രഗ് കൺട്രോൾ ജനറൽ ഓഫ് ഇന്ത്യ രഘുവംശിനെ ആലോചിച്ചാൽ മതി. രാജീവ് സിംഗ് രഘുവംശി. അപ്പം ഓപ്ഷനിൽ ഈ ഡ്രഗ്സ് കൺട്രോൾ ജനറൽ ഓഫ് ഇന്ത്യ ആരാണെന്ന് നിങ്ങളുടെ ക്വസ്റ്റ്യനകത്താണെങ്കിൽ നിങ്ങൾ ഓപ്ഷൻ നോക്കുക. എവിടെയെങ്കിലും ഒരു രഘുവംശി ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ചാൻസ് കൂടുതൽ. അപ്പൊ ഡോക്ടർ രാജീവ് സിംഗ് രഘുവംശി ഫുൾ നെയിം എന്തായാലും പഠിച്ചു വെക്കണം. ഇനി അഥവാ നിങ്ങളത് മറന്നു പോവാണെങ്കിൽ ഈ രഘുവംശി എന്നുള്ള പേര് നിങ്ങൾ കണക്ട് ചെയ്ത് പഠിക്കണം. ഡ്രഗ്സ് കൺട്രോൾ, ഡ്രഗ്സ് ഒന്നും യൂസ് ചെയ്യില്ല. രഘുവംശി എന്ന് പറഞ്ഞാൽ എന്താണ്? ഡ്രഗ്സ് ഒന്നും യൂസ് ചെയ്യാത്ത ആളാണ്. അതായത് ഡ്രഗ്സ് കൺട്രോളർ ജനറൽ ഓഫ് ഇന്ത്യ ആരാണ്? രാജീവ് സിംഗ് രഘുവംശി. നിഖൻ സെറീൻ ആരാണ്? NMDCയുടെ ബ്രാൻഡ് അംബാസിഡർ ആണ്. NMDCയുടെ ബ്രാൻഡ് അംബാസിഡർ ആണ്. അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് AP സിംഗ് വിൽ ബി ദ ന്യൂ വൈസ് ചീഫ് ഓഫ് ഇന്ത്യൻ എയർഫോഴ്സ്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ പുതിയ വൈസ് ചീഫ് ആയിട്ട് ആരെയാണ് അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്? അത് AP സിംഗിനെയാണ്. ഇമ്പോർട്ടന്റ് ആണ്. AP സിംഗ് വിൽ ബി ദ ന്യൂ വൈസ് ചീഫ് ഓഫ് ദി ഇന്ത്യൻ എയർഫോഴ്സ്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ പുതിയ ചീഫ് ആരാണ്? AP സിംഗ് എന്ന് പറയുന്നത്. അടുത്തത് മാധവേന്ദ്ര സിംഗ്. ഓക്കെ, ആരാണ്? മാധവേന്ദ്ര സിംഗ് ഹാസ് ബിക്കം ദി ഫസ്റ്റ് CEO ഓഫ് ഗുജറാത്ത് മാരിടൈം. മാരിടൈം ക്ലസ്റ്ററിന്റെ മാധവേന്ദ്ര സിംഗ്. ഗുജറാത്ത് മാരിടൈം ക്ലസ്റ്റർ ആണ് മാരിടൈം മാധവേന്ദ്രൻ. ഓക്കെ അല്ലേ? അപ്പൊ ഒരു റിലേഷൻ നമുക്ക് പെട്ടെന്ന് മാരിടൈം ക്ലസ്റ്റർ മാധവേന്ദ്ര സിംഗ്. അപ്പൊ ഗുജറാത്ത് മാരിടൈം ക്ലസ്റ്ററിന്റെ CEO ആരാണ്? മാധവേന്ദ്ര സിംഗ്. മാരിടൈം ആയതുകൊണ്ട് മാധവേന്ദ്ര സിംഗ് എന്ന് ആലോചിക്കണം. രണ്ടിടത്തും എമ്മിൽ സ്റ്റാർട്ട് ചെയ്യും. അടുത്തത് മഹീന്ദ്ര ഫിനാൻസ്. എല്ലാവരും കേട്ടിട്ടുള്ള പേരല്ലേ? മഹീന്ദ്ര ഫിനാൻസിന്റെ MD ആൻഡ് CEO ആയിട്ട് ആരെയാണ് അപ്പോയിന്റ് ചെയ്തത്? അത് റോൾ റിബല്ലോനെയാണ് അപ്പോയിന്റ് ചെയ്തത്. റോള് അതായത് ഈ മഹീന്ദ്ര ഫിനാൻസിന്റെ നല്ല ഒരു റോളാണ് നമ്മുടെ ഈ ഫിനാൻസിൽ. നല്ല റോളാണ് മഹീന്ദ്ര ഫിനാൻസിന്. സോ റോളാണ് MD ആൻഡ് CEO എന്ന് വെച്ചാൽ എന്താണ്? RAUL എന്നാണ് റോൾ എന്നാണ് നമ്മൾ പറയുമ്പോൾ എന്താണ്? റോൾ എന്ന് ആലോചിച്ചാൽ മതി. അപ്പൊ എന്താണ്? നല്ല റോളാണ് മഹീന്ദ്ര ഫിനാൻസിന്. എന്താണ്? ഫിനാൻസ് ഫീൽഡിൽ നല്ല റോൾ ആയതുകൊണ്ട് റോൾ റിബല്ലോ ആണ് ഹാസ് ബീൻ അപ്പോയിന്റഡ് MD ആൻഡ് CEO. MD CEO ആരാണ്? റോൾ റിബല്ലോ. ഓക്കെ അല്ലേ? മഹീന്ദ്ര ഫിനാൻസ്. അപ്പൊ AP സിംഗ് എന്ന് പറയുന്നത് ന്യൂ വൈസ് ചീഫ് ഓഫ് ഇന്ത്യൻ എയർഫോഴ്സ്. മാധവേന്ദ്ര സിംഗ് എന്ന് പറയുന്നത് ഗുജറാത്ത് മാരിടൈം ക്ലസ്റ്ററിന്റെ എന്താണ്? ബ്രാൻഡ് CEO ആണ്. ബ്രാൻഡ് അംബാസിഡർ അല്ല, CEO ആണ്. റോൾ റിബല്ലോ ആരാണ്? MD ആൻഡ് CEO ഓഫ് മഹീന്ദ്ര ഫിനാൻസ്. അടുത്തത് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ദ്രൗപദി മുർമു. അപ്പൊ നമുക്കറിയാലോ നമ്മുടെ ഇന്ത്യയുടെ പ്രസിഡന്റ് ആരാണ്?
Draupadi Murmu announced the name of new governors of 12 states and 1 UT. 12 സ്റ്റേറ്റ്. അപ്പൊ ഇത് നമ്മൾ ഈ ഒരു ക്ലാസ് കഴിയുന്നവരും നമുക്ക് എന്തായാലും ഗവർണേഴ്സ് ഓഫ് ദ സ്റ്റേറ്റ് പഠിക്കണം. അതൊരു സ്ട്രാറ്റജിക്കയുടെ ടോപ്പിക്കായിട്ട് നമുക്ക് വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഇതിലൊരു 12 സ്റ്റേറ്റ്സ് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്താണ്, നമ്മളതിന്റെ ഒരു പകുതി, ഒരു 2 കൂടെ ആണെങ്കിൽ പകുതിയാവും അല്ലെ. അപ്പൊ 12 സ്റ്റേറ്റ് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു 16 സ്റ്റേറ്റ് കൂടി പഠിച്ചാൽ മതി. അതേപോലെ ഒരു UTയും കൂടെ കവർ ചെയ്തും ബാക്കി ഒരു 7 UTയും നമുക്ക് പഠിച്ചാൽ മതി. സോ അപ്പൊ 12 സ്റ്റേറ്റ്സിന്റെയും ഗവർണേഴ്സ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കുകയാണ്. ദ്രൗപദി മുർമു എന്ന് വെച്ചാൽ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ആണ്. അപ്പൊ ഗവർണേഴ്സിനെ അപ്പോയിന്റ് ചെയ്യുന്നത് ആരാണ്? പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ആണ് അല്ലെ. അപ്പൊ ദ്രൗപദി മുർമു അനൗൺസ് ചെയ്തു ഫെബ്രുവരി മന്തിലാണ് ഈ 12 സ്റ്റേറ്റിലേക്കുള്ള ഗവർണേഴ്സിനെ ഒരു UTയിലേക്ക് വേണ്ടിയിട്ടുള്ളത്, അതായത് ലഡാക്കിലേക്ക് വേണ്ടിയിട്ടുള്ളത് ആരെയാണ്? അതൊരു UT. ബാക്കി 12 സ്റ്റേറ്റ്. അപ്പൊ നമുക്ക് ആദ്യം ഫസ്റ്റ്. ഇപ്പൊ എല്ലാത്തിനും കോഡില്ല, എന്നാലും ചിലതൊക്കെ ഓർത്ത് വെക്കാനായിട്ട് കോഡ് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ബ്രിഗേഡിയർ ശ്രീ BD മിശ്ര. ബ്രിഗേഡിയർ BD മിശ്ര, ഗവർണർ, ലെഫ്റ്റനന്റ് ഗവർണർ ഓഫ് ലഡാക്ക്. UT ആണ് കേട്ടോ, യൂണിയൻ ടെറിട്ടറി ആണ്, UT ആണ് ലഡാക്ക് എന്ന് പറയുന്നത്. സോ ലെഫ്റ്റനന്റ് ഗവർണർ ഓഫ് ലഡാക്ക് ആരാണ്? BD മിശ്ര. ഇങ്ങനെ ആലോചിക്കാം. ലഡാക്ക് എന്ന് പറഞ്ഞാൽ എവിടെയാണ്? ജമ്മു ആൻഡ് കാശ്മീരിന്റെ അടുത്ത് ഭയങ്കര തണുപ്പുള്ള ഒരു സ്ഥലമാണ് ലഡാക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഈ തണുപ്പ് മാറ്റാൻ നമുക്ക് എന്ത് യൂസ് ചെയ്യാൻ പറ്റും? നമുക്ക് BD ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും അല്ലെ. BD യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ BD മിശ്ര എവിടത്തെയാണ്? ലഡാക്കിലെയാണ്. നല്ല തണുപ്പായതുകൊണ്ട് BD യൂസ് ചെയ്യുന്നു, BD മിശ്ര. ഓക്കെ അല്ലേ. ലെഫ്റ്റനന്റ് ജനറൽ ആണ്, ഗവർണർ ഓഫ് ലഡാക്ക് ആരാണ്? BD മിശ്ര, ഡോക്ടർ ശ്രീ BD മിശ്ര. ഓക്കെ, നെക്സ്റ്റ് മഹാരാഷ്ട്രയുടേത് രമേശ് ബയാസ്. മഹാരാഷ്ട്രയുടെ പുതിയ ഗവർണർ ആരാണ്? രമേശ് ബയാസ്. അപ്പൊ മഹാന്മാരൊക്കെ ഭയങ്കര വയസ്സായിട്ടുള്ള ആൾക്കാർ ഭയങ്കര മഹാന്മാരാണെന്ന് നമ്മൾ വിചാരിക്കുക. അപ്പൊ വയസ്സെന്ന് ആലോചിക്കുക. വയസ്സെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് മഹാരാഷ്ട്ര, മഹാന്മാര് വയസ്സായി, മഹാരാഷ്ട്ര രമേശ് ബയാസ്. ഓക്കെ അല്ലേ. ഇപ്പൊ മഹാരാഷ്ട്രയുടെ ഗവർണർ ആരാണ്? രമേശ് ബയാസ്. അടുത്തത് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, ഗവർണർ ഓഫ് ആരാണ്? ഇവിടുത്തെ ഗവർണറാണ് ബീഹാർ ഗവർണർ ആണ്. ആലോചിക്കാൻ പ്രത്യേകിച്ച് പോടൊന്നുമില്ല, ജസ്റ്റ് പഠിക്കുക കേട്ടോ. ബീഹാറിന്റെ രാജേന്ദ്ര അർലേക്കർ. രാജേന്ദ്ര അർലേക്കർ എവിടുത്തെയാണ്? ബീഹാറിലെയാണ്. ലഡാക്കിലെയാണെങ്കിൽ BD മിശ്ര. മഹാരാഷ്ട്ര വയസ്സായിട്ടുള്ള മഹാന്മാരെ പറ്റി ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ ആലോചിക്കുന്നത്? രമേശ് ബയാസ്. അതേപോലെ നമ്മളടുത്ത് ഫാഗു ചൗഹാൻ എന്ന് പറയുന്നത് ഗവർണർ ഓഫ് മേഘാലയ. മേഘം, ഫാഗു, അതിനകത്ത് രണ്ടും ഗായില്ലേ, അത് വെച്ച് നമുക്ക് എന്ത് വേണമെങ്കിൽ നമുക്ക് മെമ്മറൈസ് ചെയ്യാൻ പറ്റും. ഫാഗു ചൗഹാൻ മേഘാലയ. ഫാഗു മേഘം ആലോചിച്ച പോരെ. അടുത്തത് ലാ ഗണേഷൻ എവിടുത്തെയാണ്? ഗവർണർ ഓഫ് നാഗാലാൻഡ്. നോക്കിക്കേ, നാഗം അല്ലെ, അതായത് സർപ്പം എന്നാലോചിക്കണം. അതെന്താണ്? അതൊരു ദൈവത്തിന്റെ പേരല്ലേ. അതേപോലെ ഗണേശനും ദൈവമല്ലേ. അപ്പൊ ഓക്കെ, ഇവര് രണ്ടുപേരും കൂടെ നമുക്ക് ഒരിടത്ത് തന്നെ കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റും. നാഗാലാൻഡിന്റെ ഗവർണറാണ് ലാ ഗണേശൻ. രണ്ടുപേരും എന്താണ്? ദൈവങ്ങളാണെന്ന് പഠിച്ചാൽ മതി. ഇപ്പൊ നാഗാലാൻഡ്, ലാ ഗണേശൻ ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ കോഡ് പഠിക്കുന്നത്. ഇപ്പൊ രണ്ടുപേരും എന്താണ്? ദൈവങ്ങളായതുകൊണ്ട് ഇവരെ രണ്ടുപേരും നമുക്ക് ഒരിടത്ത് പ്ലേസ് ചെയ്യാൻ പറ്റും അല്ലെ. ലാ ഗണേശൻ, നാഗാലാൻഡ്. അടുത്തത് അൻസൂയ എവിടത്തെയാണ്? അത് ഗവർണർ ഓഫ് മണിപ്പൂർ ആണ് കേട്ടോ. അനസൂയ. നമുക്ക് ഇങ്ങനെ ആലോചിച്ചാൽ പറയും, നല്ല മണിയുള്ളവർ, ദാറ്റ് ഈസ് നല്ല പൈസ ഉള്ള ആൾക്കാരോട് മറ്റുള്ളവർക്ക് എന്താണ്? ഒരു അസൂയാണ് എന്ന് ആലോചിച്ചാൽ മതി അല്ലെ. അപ്പൊ അൻസൂയ എവിടെയാണ്? മണിപ്പൂർ. നല്ല പൈസ ഉണ്ടെങ്കിൽ ഭയങ്കര അസൂയായിരിക്കില്ലേ. അപ്പൊ എന്തായിരിക്കും? അൻസൂയ, ഗവർണർ ഓഫ് മണിപ്പൂർ. ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെയൊക്കെയാണ് പഠിക്കുന്നത്. മണിപ്പൂർ എന്താണ്? മണി, പൈസ. അപ്പൊ എന്താണ്? അൻസൂയ. അതേപോലെ ലഡാക്ക് BD മിശ്ര. മഹാരാഷ്ട്ര ബയാസ്. എന്ത് ബയാസാണ്? രമേശ് ബയാസ്. ബീഹാർ നമ്മൾ അല്ലാതെ പഠിക്കണം, രാജേന്ദ്ര ആർലേക്കർ. പിന്നെ നമ്മൾ മേഘാലയ, മേഘം, ഗാ വെച്ച് തുടങ്ങുന്ന ഫാഗു ചൗഹാൻ. നാഗാലാൻഡിന്റെ ലാ ഗണേശൻ. മണിപ്പൂരിന്റെ എന്താണ്? മണിപ്പൂരിന്റെ എന്ന് പറയുന്നത് അൻസൂയ. ഓക്കെ അല്ലേ. അടുത്തത് വിശ്വഭൂഷൺ ഹരിചന്ദൻ എന്നാണ് കേട്ടോ. ഹരിചന്ദൻ എന്നാണ്. നമുക്കതിനെ എന്തായിട്ട് പറയാം? വിശ്വഭൂഷൺ ഹരിചന്ദ്രൻ എന്ന് വായിക്കാം കേട്ടോ. ഹരിചന്ദൻ എന്നാണ്. ഹരിചന്ദ്രൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ചത്താലും കള്ളം പറയാത്ത ഒരാളല്ലേ ഹരിചന്ദ്രൻ. നമ്മള് മൂവിയിലൊക്കെ കണ്ടില്ലേ, ഹരിചന്ദ്രന്മാരാണെന്ന് ഇങ്ങനെ ഒരു പറയില്ലേ, എന്ന് വെച്ചാൽ സത്യം മാത്രമേ പറയുള്ളൂ. എനിക്ക് ഹരിചന്ദ്രനാണെന്നൊക്കെ പറയില്ലേ. അതായത് ചത്താലും അവർ എന്ത് ചെയ്യില്ല? കള്ളം പറയില്ല. സോ ചത്താലും എന്ന് ആലോചിക്കുമ്പോൾ ഛത്തീസ്ഗഡ് ആലോചിക്കണം. ഹരിചന്ദ്രൻ എന്ന് പറയുന്നത് അവിടുത്തെ ഗവർണർ ആണെന്ന് ആലോചിക്കണം. വിശ്വഭൂഷൺ ഹരിചന്ദ്രൻ, ഗവർണർ ഓഫ് ഛത്തീസ്ഗഡ് ആണ് കേട്ടോ. വിശ്വഭൂഷൺ ഹരിചന്ദ്രൻ ആരാണ്? ഗവർണർ ഓഫ് ഛത്തീസ്ഗഡ്. ചത്താലും കള്ളം പറയാത്തതുകൊണ്ട് ഹരിചന്ദ്രൻ ആണ് ഇവിടുത്തെ വിശ്വഭൂഷൺ ഹരിചന്ദ്രൻ. ഓക്കെ അല്ലേ. നെക്സ്റ്റ് നമ്മൾ എന്താണ്? അബ്ദുൾ നസീർ എന്ന് പറഞ്ഞൊരു കന്നഡ ആക്ടർ ഒക്കെ ഉണ്ട്, നസീർ എന്ന് പറയുന്നത്.
അപ്പം നസീർ എന്ന് പറയുന്നത് മലയാളത്തിലുണ്ട് അബ്ദുൽ നസീർ. ഓക്കെ അല്ലേ? അദ്ദേഹം ആരാണ്? ഗവർണർ ഓഫ് ആന്ധ്രാപ്രദേശ്. ഓർത്ത് വെക്കണം, പ്രത്യേകിച്ച് ഓർക്കാൻ പോടൊന്നുമില്ല. ഗവർണർ ഓഫ് ആന്ധ്രാപ്രദേശ് ആരാണ്? അബ്ദുൽ നസീർ ആണ് കേട്ടോ. അബ്ദുൽ നസീർ ആണ്. നസീർ എന്ന് പറഞ്ഞൊരു തെലുങ്ക് ആക്ടർ ഉണ്ട്, എല്ലാവർക്കും അറിയണമെന്നില്ല. അപ്പം ആന്ധ്രാപ്രദേശിന്റെ ഗവർണർ ആരാണ്? അബ്ദുൽ നസീർ ആണ്. അടുത്തത് ഗുലാബ്. ഗുലാബ് എന്താണ്? ഗുലാബ് ചന്ദ് കഠാരിയ എന്ന് പറയുന്നത് ഗവർണർ ഓഫ് ആസാം ആണ് കേട്ടോ. ഗുലാബ് മീൻസ് റോസ് എന്നാണ് കേട്ടോ. റോസ്, ഇത് ഓർത്ത് വെക്കാൻ വേണ്ടിയാണ് പറയുന്നത്. റോസ്, ഈ റോസ് നമ്മളിങ്ങനെ സ്മെല് ചെയ്യണം. നമ്മളിങ്ങനെ റോസ് സ്മെല് ചെയ്യുന്ന സമയത്ത് ഈ ആസ്മയുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യും? ആസ്മ കൂടാൻ സാധ്യത അല്ലെ? നമ്മളിങ്ങനെ റോസ് സ്മെല് ചെയ്യുമ്പോൾ എന്താണ്? ആസ്മയുള്ള ആൾക്കാർക്ക് ആസ്മ കൂടാൻ സാധ്യതയുണ്ട്. സോ എന്താണ്? ആസാമിന്നത് ഗുലാബ് ചന്ദ് കഠാരിയ. ഓർക്കാൻ വേണ്ടിയിട്ടാണ് റോസ് സ്മെല് ചെയ്യുമ്പോൾ ആസ്മ വരും എന്നാലോചിച്ചപ്പൂരി. ആസാം, ഗവർണർ ഓഫ് ആസാം. അടുത്തത് ശിവപ്രതാപ് ശുക്ല, ഗവർണർ ഓഫ് ഹിമാചൽ പ്രദേശ്. ശിവപ്രതാപ് ശുക്ല, അത് ആലോചിക്കാൻ നമുക്ക് വേണേ ഒരു കോഡ് വേണമെങ്കിൽ ആലോചിക്കാം. ഹിമം. ഹിമം എന്ന് പറയുന്നത് മഞ്ഞാണ്. മഞ്ഞിൽ താമസിക്കുന്ന ആരാണ്? ശിവനല്ലേ? അപ്പൊ ഹിമാചൽ പ്രദേശ് ശിവപ്രതാപ് ശുക്ല. അപ്പൊ ഹിമാചൽ പ്രദേശ് എവിടെയാണ്? ഹിമാചൽ പ്രദേശിൽ ഹിമമുണ്ട്, മഞ്ഞുണ്ട്. മഞ്ഞിൽ, അതായത് കൈലാസത്തിലൊക്കെ ആരാണ് താമസിക്കുന്നതെന്നാണ് നമ്മൾ പൊതുവെ പറയപ്പെടുന്നത്? ശിവപ്രതാപ് അല്ലെങ്കിൽ ശിവ. ഓക്കെ അല്ലേ? അപ്പൊ ഹിമാചൽ പ്രദേശ് ശിവൻ, ശിവപ്രതാപ് ശുക്ല. ഹിമാചൽ പ്രദേശ് ആരാണ്? ശിവൻ, ശിവപ്രതാപ് ശുക്ല. അടുത്തത് ജാർഖണ്ഡ്. ജാർഖണ്ഡിലെ ആരാണ്? CP രാധാകൃഷ്ണൻ, ഒരു മലയാളിയാണ്. CP രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഗവർണർ ഓഫ് ജാർഖണ്ഡ്. ജാർഖണ്ഡ് ഗവർണർ ആണ് CP രാധാകൃഷ്ണൻ. അടുത്തത് ലക്ഷ്മൺ പ്രസാദ് ആചാര്യ. എവിടുത്തെയാണ്? ലക്ഷ്മണൻ എവിടുത്തെയാണ്? ലക്ഷ്മൺ പ്രസാദ് ആചാര്യ എന്ന് പറയുന്നത് ഗവർണർ ഓഫ് സിക്കിം. സിക്കിമിന്റെ ഗവർണറാണ് ലക്ഷ്മൺ പ്രസാദ് ആചാര്യ എന്ന് പറയുന്നത്. അടുത്തത് ജനറൽ കൈവാലിയ ത്രിവിക്രം കേട്ടോ. ഇതിനകത്ത് ഈ ത്രിവിക്രം നമ്മൾ ആലോചിക്കണം. ഗവർണർ ഓഫ് അരുണാചൽ പ്രദേശ്. ഓക്കെ അല്ലേ? അരുണ എന്ന് പറയുന്നത് വിക്രമിന്റെ ഭയങ്കര ഫാൻ ആണ്. സോ ത്രിവിക്രം എന്ന് പറയുന്നത് അരുണാചൽ പ്രദേശിന്റെ ഗവർണറാണെന്ന് ആലോചിക്കാം. അരുണ ഭയങ്കര വിക്രം ഫാൻ ആണ്. ത്രിവിക്രമൻ, ജനറൽ കൈവാലിയ ത്രിവിക്രം. ഓക്കെ അല്ലേ? അപ്പൊ നമ്മള് ഗവർണേഴ്സ് 12 സ്റ്റേറ്റ്സിലെയും ഒരു UTയിലെയും ഗവർണേഴ്സ് ആണ് നമ്മളിപ്പോ പഠിച്ചത്. ആരൊക്കെയാണ്? BD മിശ്ര. BD മിശ്ര എന്ന് കേൾക്കുമ്പോ എന്താ ആലോചിക്കണം? BD ലഡാക്ക്. ഓക്കെ. അടുത്തത് രമേശ് ബയാസ്. എവിടെയാണ്? ബയസ് ആയാലും മഹാന്മാരാണ്, മഹാരാഷ്ട്ര. രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്ക് പഠിക്കേണ്ട സാധനമാണ് രാജേന്ദ്ര, ബീഹാർ. ഓക്കെ. പാഗു, മേഘാലയ. ലാ ഗണേശൻ അതേപോലെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റേറ്റ് ഏതാണ്? നാഗാലാൻഡ്. ഓക്കെ അല്ലേ? അടുത്ത അൻസൂയ, പൈസ കൂടുതലുള്ളവർക്ക്. അപ്പൊ മണി കൂടുതലുണ്ടെങ്കിൽ മണിപ്പൂർ അൻസൂയ. അതുപോലെ വിശ്വഭൂഷൺ ഹരിചന്ദ്രൻ, ചത്താലും കള്ളം പറയാത്ത ഹരിചന്ദ്രൻ അല്ലെ? വിശ്വഭൂഷൺ ഹരിചന്ദ്രൻ ഛത്തീസ്ഗഡ്. അബ്ദുൽ നസീർ ആന്ധ്രാപ്രദേശ്. ഗുലാബ് റോസ് സ്മെൽ ചെയ്ത നമുക്ക് ആസ്മ വരും, ആസാം. ശിവ ഹിമാചൽ പ്രദേശ്. ശിവപ്രതാപ് ശുക്ല, ഫുൾ നെയിം എന്ന് വെച്ചാൽ ശിവപ്രതാപ് ശുക്ല. CP രാധാകൃഷ്ണൻ ജാർഖണ്ഡ്. ലക്ഷ്മൺ പ്രസാദ് ആചാര്യ ഗവർണർ ഓഫ് സിക്കിം. പിന്നെ ത്രിവിക്രം അരുണാചൽ പ്രദേശ്. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ കഴിഞ്ഞു. അടുത്തത് നമ്മള് അപ്പോയിന്റ്മെന്റ്സിൽ മുഹമ്മദ് ഷഹാബുദ്ദീൻ വിൽ ബി 22nd പ്രസിഡന്റ് ഓഫ് ബംഗ്ലാദേശ്. അപ്പൊ നമ്മുടെ നെയ്ബറിംഗ് കൺട്രി ആയ ബംഗ്ലാദേശിന് 22ാമത്തെ പ്രസിഡന്റ് ആയിട്ട് ആരാണ്? മുഹമ്മദ് ഷഹാബുദ്ദീൻ ആണ് ചുമതലയേൽക്കുന്നത്. ബംഗ്ലാദേശിന്റെ ആരാണ്? മുഹമ്മദ് ഷിഹാബുദ്ദീൻ ആണ്. ഓക്കെ. അടുത്തത് സാനിയ മിർസ ടു ബി ദ മെന്റർ ഓഫ് റോയൽ ചലഞ്ചർ ബാംഗ്ലൂർ ഇൻ WPL 2023. WPL 2023 എന്താണ്? വിമൻസ് പ്രീമിയർ ലീഗ് ആണ് കേട്ടോ. വിമൻസ് പ്രീമിയർ ലീഗ് ആണ്. 2023 വിമൻസ് പ്രീമിയർ ലീഗിന്റെ മെന്റർ ആയിട്ട് ആരാണ് അപ്പോയിന്റ് ചെയ്തത്? സാനിയ മിർസയാണ് കേട്ടോ. സാനിയ മിർസ. അടുത്തത് റയാന ബർനാവി. റയാന ബർനാവി എന്ന് പറയുന്നത് ഹാസ് ബിക്കം ഫസ്റ്റ് വുമൻ ആസ്ട്രോനറ്റ് ഫ്രം സൗദി അറേബ്യ. സൗദി അറേബ്യയിൽ നിന്നുള്ള ആദ്യത്തെ വുമൻ ആസ്ട്രോനറ്റ് ആയിട്ട് ആരാണ് വരുന്നത്? റയാന എന്ന് പറയുന്നത് ഫസ്റ്റ് വുമൻ ആസ്ട്രോനറ്റ് ഫ്രം സൗദി അറേബ്യ. ഓക്കെ അല്ലേ? ഇനി ഇവരെ എന്തിനാണ് സെലക്ട് ചെയ്തത്? ഫോർ ഇന്റർനാഷണൽ സ്പേസ് മിഷൻ. ഇന്റർനാഷണൽ സ്പേസ് മിഷന് വേണ്ടിയിട്ട് സൗദി അറേബ്യയിൽ നിന്ന് വരുന്ന ഫസ്റ്റ് വുമൻ ആസ്ട്രോനറ്റ് ആരാണ്? റയാന ബർനാവി ഫസ്റ്റ് വിമൻ ആസ്ട്രോനറ്റ് ആണ്. ഓക്കെ അല്ലേ? അടുത്തത് വിഘ്നേഷ് എന്നാർ ആണ് 80th ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ഓഫ് ഇന്ത്യ. 80th ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? അത് വിഘ്നേഷ് എന്നാർ ആണ്. അടുത്തത് അജയ് ബംഗ ആരാണ്? ഹാസ് ബീൻ അപ്പോയിന്റഡ് ആസ് എ ന്യൂ ചീഫ് ഓഫ് വേൾഡ് ബാങ്ക്. അതെങ്ങനെ ആലോചിക്കാം? സിമ്പിൾ ആയിട്ട് ആലോചിക്കാൻ പറ്റും. വേൾഡ് ബാങ്ക് ആണ്. സോ എന്താണ്? അജയ് ബംഗ. ബാങ്ക് ആയതുകൊണ്ട് അജയ് ബംഗ. ഇവിടെ രണ്ടിടത്തും ബാങ്ക് ഇല്ലേ? അപ്പൊ നമുക്ക് കണക്ട് ചെയ്ത് പറയാൻ പറ്റില്ലേ? വേൾഡ് ബാങ്ക്, അജയ് ബംഗ. ഓക്കെ അല്ലേ?
അടുത്തത് ദ കറന്റ് ചീഫ് മിനിസ്റ്റർ ഓഫ് മഹാരാഷ്ട്ര. കറന്റ് ചീഫ് മിനിസ്റ്റർ ഓഫ് മഹാരാഷ്ട്ര എന്ന് പറഞ്ഞാൽ ആരാണ്? അത് ഏക്നാഥ് ഷിൻഡെ ആണ്. ഹാസ് ബിക്കം ദി ന്യൂ ചീഫ് ഓഫ് ശിവസേന.